അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നോമ്പ് അത് ഒഴിവാക്കിയാൽ എന്തിനു വേണ്ടി ഒഴിവാക്കി, എന്ത് കാരണത്തിന് വേണ്ടി ഒഴിവാക്കി, അതൊക്കെ നോക്കിയിട്ടാണ് അതിൻ്റെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കൽ. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു നോമ്പ് ഒരാൾ ഒഴിവാക്കി, ഈ വർഷം വരെ ഒരു കാരണവുമില്ലാതെ അത് കലാ വിട്ടാൽ നീട്ടിക്കൊണ്ടുപോയാൽ ഇനി അത് കലാ വിട്ടുകയും മുദ്ദു വേണ്ടി വരികയും ചെയ്യും. അതുപോലെ തന്നെ ഗർഭം ധരിച്ച സ്ത്രീകൾ ഗർഭത്വ ശിശുവിന് വേണ്ടി മാത്രമാണ് നോമ്പ് ഒഴിവാക്കുന്നത്, പ്രശ്നമൊന്നുമില്ല ശരീരത്തിന്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ കാരണത്തിന് വേണ്ടി മാത്രം നോമ്പ് ഒഴിവാക്കുമ്പോൾ ഒഴിവാക്കുക, പക്ഷേ എങ്കിൽ കലാവോടുകൂടി ആ വർഷത്തിൽ തന്നെ മുദ്ദു വേണ്ടി വരും. അതുപോലെ തന്നെ ചില ആളുകൾ ഇപ്പോൾ നോമ്പ് എടുക്കുന്നില്ല, ഇനി ആ നോമ്പ് കലാ വിട്ടാൻ പറ്റുമെന്ന ശരീരത്തിൽ പ്രതീക്ഷയേ ഇല്ല, കാരണം വാർദ്ധക്യം അല്ലെങ്കിൽ അത്രയും മാരകമായ രോഗം. അപ്പം അങ്ങനെയാകുമ്പം ഇനി മുദ്ദു കൊടുത്തിട്ട് ഒഴിവാക്കാം, ഇനി കലാ വീട്ടണമെന്നുമില്ല, കലാ വീട്ടാനും കഴിയൂല. ഇങ്ങനെയൊക്കെ ഒരുപാട് കാരണങ്ങൾ മുദ്ദിലൂടെ കയറി വരുന്നുണ്ട്. മുദ്ദിൻ്റെ ഒരു ഒന്ന് രണ്ട് കാരണങ്ങൾ ഞാൻ പറഞ്ഞു, ഇനിയുണ്ട് മുദ്ദിൻ്റെ ഒരുപാട് കാരണങ്ങൾ. അപ്പോൾ ഈ മുദ്ദ് കൊടുക്കുമ്പോൾ, അതല്ല ഇവിടുത്തെ വിഷയം, ഈ മുദ്ദ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യമുണ്ട്. ഒന്ന് രണ്ടും ഒന്നുമല്ല, മുദ്ദ് അങ്ങോട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുദ്ദിന് ഒരുപാട് കാര്യം, അത് ഫക്കീർ മിസ്കീനേ പറ്റുള്ളൂ. സക്കാത്തിൻ്റെ എല്ലാ അവകാശികൾക്കും ഒന്നും മുദ്ദ് കൊടുക്കാൻ പറ്റൂല. ഈ ഫാറേ പറയുന്ന ഫക്കീർ മിസ്കീൻ ഇവ രണ്ട് പേരിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് ഇവരെന്താ ചോദിക്കുക, പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഒരു മുദ്ദത്ര, ഒരു മുദ്ദത്ര ചോദിക്കും. അപ്പോൾ ഏറ്റവും ബെറ്റർ എന്താണ്, മുദ്ദിൻ്റെ പാത്രം തന്നെ ഒന്ന് വാങ്ങാൻ കിട്ടും, അതിൻ്റെ പാത്രം വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് തന്നെ വാങ്ങിയിട്ട് അത് പിടിക്കുകയായിരിക്കും നന്നാവുക. ഏതായാലും ഇനി സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അളന്ന് മുറിച്ചുകൊണ്ട് ഒരു ഒരു കണോ കിലോ കണക്കിന് പറയുകയാണെങ്കിൽ 800 മില്ലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ അത് 1 കിലോ എന്തായാലും ഒരു മുദ്ദ് വരൂല ഏകദേശം. അതൊക്കെ ഈ പറയുകയാണെങ്കിൽ തന്നെ അപ്പോൾ അത് കണക്കൂട്ടുക. ഇങ്ങോട്ട് കണക്കൂട്ടിയിട്ട് എത്രയാണ് വാപ്പാക്ക് ഒഴിവായി പോയത്, അപ്പോൾ 80 മുദ്ദ് കൊടുക്കാണ്ട്, അപ്പോൾ 80 മുദ്ദ് വേണം. അതിങ്ങനെ കണക്കൂട്ടി കടയിൽ പോയിട്ട് ഇത്ര കിലോ അരി എന്നിട്ട് വാങ്ങിക്കൊണ്ടിരിക്കും. ചില ആളുകൾ ഒരു എൻ്റെ 50 ചാക്ക് വാങ്ങും, 50 മുദ്ദൊന്നും കൊടുക്കാമല്ല, ഒരു ഏകദേശം 40 മുദ്ദൊക്കെ ഉള്ളൂ. 40 മുദ്ദാകുമ്പോൾ 50 കിലോ അരിച്ചാക്കാവുമ്പോൾ എന്തായാലും അത് കൊടുത്താലും താ വീടുന്ന് ഉറപ്പാണല്ലോ. എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് അതിനങ്ങനെ വാരി കൊടുക്കുക, ഒരു കീസ് എടുക്കും, ആ കീസയിലേക്ക് കുറച്ചിടും, അത് കൊടുക്കും, ഒരു കീസ് എടുക്കും, ഒരു കീസ്, അതിൽ എത്ര മുദ്ദാണ് ഈ കീസയിൽ അടങ്ങിയത് എന്നുള്ളത് നോക്കുന്നില്ല. അതാണ് ഡേഞ്ചർ, അത് ശ്രദ്ധിക്കണം. ഇങ്ങനെ വാരി വാരി ഇങ്ങനെ കൊടുക്കാൻ പറ്റൂല. നമ്മൾ ഫിത്ർ സക്കാത്തിൻ്റെ അരിയൊക്കെ ഉണ്ട്, ഒരു വീട്ടിൽ എത്ര ആളുണ്ടോ നോക്കും. അപ്പോൾ എല്ലാവരും കൂടി കണക്കൂട്ടിയിട്ട് എന്താകും, മൊത്തത്തിൽ അരി അങ്ങ് മേടിക്കും, മേടിച്ചിട്ട് എന്താകും, ഒന്നിരിക്കൽ നീ തപ്പ് വെക്കും അല്ലെങ്കിൽ കൊടുക്കുമ്പോൾ വെക്കും, എന്നിട്ട് എന്താകും അതിന് ഇങ്ങനെ വാരി ഇങ്ങനെ കൊടുക്കും. അതിന് കുഴപ്പമില്ല, അങ്ങനെ കൊടുക്കുക. അപ്പോൾ ഒരാൾക്ക് ഈ പറയുന്ന കിട്ടുമ്പോൾ, ഒരു പാവപ്പെട്ടവന് കിട്ടുമ്പം ഒരാളുടെ ഫിത്ർ സക്കാത്തിൻ്റെ അരി തന്നെ അങ്ങനെ കിട്ടണം എന്ന് കണക്കൊന്നുമില്ല. ഒരാളുടെ ഫിത്ർ സക്കാത്തിൻ്റെ അരി, രണ്ടാളുടെ ഫിത്ർ സക്കാത്തിൻ്റെ അരി അങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കണമെന്നില്ല. അത് 1 കിലോ കൊടുത്താലും 1.5 കിലോ കൊടുത്താലും ഒക്കെ ഫിത്ർ സക്കാത്തിൻ്റെ അരിയിൽ നിന്ന് എത്ര കൊടുത്താലും അത് വീടി പോകും. നേരെ മുദ്ദ അങ്ങനെയല്ല, മുദ്ദിലേക്ക് കൊടുക്കുമ്പം 1 മുദ്ദ്, 2 മുദ്ദ്, 3 മുദ്ദ് അങ്ങനെ എന്താകണം, പൂർത്തീകരിച്ച് കൊടുക്കൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ അത് വീടില്ല, അത് പ്രശ്നമാണ്. കാരണം അത് വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് അത് വീടൂല എന്നുള്ളത്. ഒരാൾക്ക് തന്നെ എത്ര മുദ്ദും കൊടുക്കുക, ഒന്നേ കൊടുക്കാൻ പാടില്ലൊന്നുമില്ല. ഒരാൾക്ക് 100 മുദ്ദ് കൊടുക്കാണ്ട് ഒറ്റ വ്യക്തി കൊടുത്തു എന്നാലും മതിയാകും. നേരെ മറിച്ച് ഇത് പാർട്ടാക്കി തിരിക്കുമ്പം ഒരാൾക്ക് കിട്ടിയത് 3.5 മുദ്ദ്, ഒരാൾക്ക് കൊടുക്കേണ്ട എത്ര മുദ്ദായിരുന്നു, 7 മുദ്ദാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ 7 മുദ്ദ് കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് അതങ്ങോട്ട് കൊടുത്തപ്പോൾ ഒരാൾക്ക് 3.5 മുദ്ദ് കിട്ടി, മറ്റേയാൾക്ക് 3.5 മുദ്ദ് കിട്ടി. അപ്പോൾ അത്രയായി, കൊടുത്തത് 7 മുദ്ദുണ്ട്, പക്ഷേ എങ്കിൽ ഒരാളിൽ അര വിട്ടിട്ടുണ്ട്, ഒരാളിൽ അര വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ 2 അരയും കൂടും കൂട്ടുമ്പോഴാണ് 1 മുദ്ദായിട്ട് വരിക. അപ്പോൾ ആ മുദ്ദ് പരിഹരിക്കൂല, അത് പൂർണ്ണമല്ല, അത് ശരിയായിട്ടില്ല. അങ്ങനെ കുറച്ച് അല്പം അതിൽ, അല്പം അതിൽ, അങ്ങനെ 10 എണ്ണത്തെ അല്പം കൂടും കൂട്ടുമ്പോൾ അതിലാകുള്ളൂ, 1 മുദ്ദാകുള്ളൂ, പ്രശ്നമാണ്. വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിൽ മുദ്ദെന്ന് പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഇതിൻ്റെ 239-ാമത്തെ പേജിൽ, വലഹു സറഫു അംദാദിൻ ഇലാ ശഖ്സിൻ വാഹിദിൻ, ഒരാൾക്ക് തന്നെ എത്ര മുദ്ദും വേണമെങ്കിൽ കൊടുക്കാം, അതാ അത് തിരിക്കൽ ജായിസാകും, അനുവദിക്കും. അപ്പോൾ ഒരാൾക്ക് തന്നെ എത്ര മുദ്ദും കൊടുക്കാം എന്ന് പറയുന്നോടത്ത് മഹാനായ ഖതീബ് ഷർബീനി റഹിമഹുല്ലാ അവിടുത്തെ മുഗനി മെഹ്താജിൻ്റെ 2-ാം വാള്യം ഇതിൻ്റെ 222-ാമത്തെ പേജിൽ ഈ മസാല വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മുദ്ദ് പൊട്ടാൻ പാടില്ല. ഇലാ ശഖ്സിൻ വാഹിദിൻ, ഒരാളിലേക്ക് തന്നെ കൊടുക്കുക എന്ന് പറയുമ്പം, ലി അന്ന കുല്ല യോമിൻ ഇബാദത്തും മുസ്തഖില്ലത്തും,
ഓരോ ദിവസവും തനിച്ച ഇബാദത്ത് എന്നുള്ള അടിസ്ഥാനത്തിൽ വരുന്നതുകൊണ്ട് ഫൽ അംദാദു ബിമൻസിലത്തിൽ കഫാറത്തി കഫാറാത്തി, ഒരു മുദ്ദ് എന്ന് പറയുമ്പം അല്ലെങ്കിൽ മുദ്ദുകൾ എന്ന് പറയുമ്പം അതിൻ്റെ പരിഹാരത്തിൻ്റെ സ്ഥാനത്തേക്ക് ഇറക്കി വെക്കേണ്ടതാകുമ്പം ബിഖിലാഫിൽ മുദ്ദിൽ വാഹിദി, ഒരു മുദ്ദ് മാത്രത്തിന് വിപരീതം കണ്ട് എന്താ ഫഇന്നഹു ലാ യജൂസു സർഫുഹു ഇലാ ശഖ്സൈനി, ഒരു മുദ്ദ് രണ്ട് വ്യക്തിയിലേക്ക് കൊടുക്കാൻ പറ്റൂല. ആണോ, രണ്ട് വ്യക്തിയിലേക്ക് ഒരു മുദ്ദ് കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു മുദ്ദ് എന്ന് പറയുമ്പോൾ ഒരു ആരാധനയിൽ വന്ന കുറവിൻ്റെ പരിഹാരം, ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഒരു ആരാധനയാണ്, ആ ഒരു ആരാധന തനിച്ചൊരു ആരാധനയായിട്ട് നിൽക്കുകയാണ് ഒരു ദിവസം, അതിൽ വന്നൊരു കുറവ് തീർക്കണമെങ്കിൽ ആ തീർക്കാൻ ഭാഗത്തേക്ക് ഒരു മുദ്ദാണ് ഇറക്കി വെക്കേണ്ടത്. അപ്പോൾ ഒരു ദിവസത്തെ കുറവ്, ഒരു ആരാധനയുടെ കുറവ് തീർക്കാൻ ഒരു മുദ്ദ് വേണ്ടെടുത്ത് ഒരു മുദ്ദിൻ്റെ അര കൊടുത്താൽ എങ്ങനെയാ അത് പരിഹരിക്കുക? അതാ ചോദിക്കുന്നത്. ബിഖിലാഫിൽ മുദ്ദിൽ വാഹിദി ഫഇന്നഹു ലാ യജൂസു സർഫുഹു ഇലാ ശഖ്സൈനി, രണ്ട് വ്യക്തികളിലേക്ക് ഒരു മുദ്ദ് കൊടുക്കുമ്പം ഒരു ദിവസത്തെ ആരാധനയിൽ വന്ന പഴവിൽ അത് ഇറങ്ങി നിൽക്കൂല, അത് പരിഹരിക്കൂല, അതുകൊണ്ട് അത് ശരിയാകൂല. ലി അന്ന കുല്ല മുദ്ദിൻ ഫിദിയത്തുൻ താമത്തുൻ, ഓരോരോ മുദ്ദും പരിപൂർണമായൊരു ഫിദിയാണ്. അപ്പോൾ പരിപൂർണമായൊരു ഫിദിയെ പൊട്ടിച്ചിട്ട് കൊടുത്താൽ എന്താവില്ല, പരിപൂർണതയിലേക്ക് എത്തൂല, നുക്സാന് വരും, അതുകൊണ്ട് അത് അതിൻ്റെ സ്ഥാനത്ത് ഇറങ്ങി നിൽക്കൂല, അതുകൊണ്ട് പരിഹരിക്കൂല. വഖദ് ഔജബ അല്ലാഹു തആല സറഫൽ ഫിദിയത്തി ഇലൽ വാഹിദി ഫലാ യൻഖുസു അൻഹാ. ഉണ്ടോ, അള്ളാഹു തആല കൽപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. നമ്മൾ മുദ്ദ് കൊടുക്കുമ്പം ഒരു എത്ര മുദ്ദ് വേണമെങ്കിലും ഒരാളിലേക്ക് കൊടുക്കാൻ പറ്റും, ഒരാളിലേക്ക് തന്നെ. നേരെ മറിച്ച് ഒരു മുദ്ദിനെ ചുരുക്കിയിട്ടുള്ള പരിപാടി നടക്കൂല. അതുകൊണ്ട് വലാ യൽസു മിൻഹു, ഈ പറയുന്ന സംഗതി നിന്ന് നമുക്ക് നിർബന്ധമായി വരുന്നില്ല. ഇംതിനാ സർഫ് ഫിദിയത്തേന്, രണ്ട് ഫിദിയ, രണ്ട് മുദ്ദുകൾ കൊടുക്കാൻ പാടില്ല. ഇലാ ശഖ്സിൻ വാഹിദിൻ, ഒരാളിലേക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റൂല. ഒരാളിലേക്ക് രണ്ടോ മൂന്നോ പത്തോ എത്രയും വേണമെങ്കിൽ കൊടുക്കാം. നേരെ മറിച്ച് ഒരു മുദ്ദെടുത്ത് രണ്ടാൾക്ക് കൊടുക്കാൻ പറ്റൂല, രണ്ട് മുദ്ദെടുത്ത് ഒരാൾക്ക് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് ഒരാളിലേക്ക് രണ്ടാളിലേക്ക് ഒരു മുദ്ദ് കൊടുക്കുമ്പം ഈ പറയുന്ന കുറവുകൾ കയറി വരുന്നത് കൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് മുദ്ദ് കൊടുക്കുന്നവർ നല്ലോണം സൂക്ഷിക്കണം. മുദ്ദിൻ്റെ കൊണ്ട് കയറി സുമാറുണ്ട് വാങ്ങുക, അങ്ങോട്ട് ഇങ്ങനെ വാരി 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 കൊടുക്കുക, ആ പരിപാടി പറ്റൂല. അതിന് ഏറ്റവും നല്ലതെന്താ, മുദ്ദിൻ്റെ പാത്രം നമ്മളെ കയ്യിലുണ്ടാകിയാൽ ഏറ്റവും നല്ലതാണ്. അൻപതിൻ്റെ ചാക്കരി വാങ്ങിയാൽ മതി. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത്ര കണക്കൂട്ടി പറഞ്ഞ് വാങ്ങുമെന്നും വേണ്ട, ഈ പറയുന്ന കിലോ കണക്ക് നോക്കേ വേണ്ട. എന്തിനാ അതിൻ്റെ ആവശ്യം? മുദ്ദ് എന്ന് പറഞ്ഞാൽ അളത്തത്തിലല്ലേ വന്നത്, തൂക്കത്തിലല്ലല്ലോ. അപ്പം ആയതുകൊണ്ട് അത് ഇനി നമുക്ക് എന്തുണ്ട്? അത് നമുക്ക് ഈ ഫിത്ർ സക്കാത്തിൻ്റെ അരി വരുമ്പോഴൊക്കെ മുദ്ദിൻ്റെ പാത്രം ഉപകരിക്കും. ഏ, അപ്പോൾ ഒരു സോഗ് കൊടുക്കുക എന്ന് പറയുമ്പോൾ നാല് മുദ്ദിതായിട്ട് അതിന് കൂടിയതായിരിക്കും ഒരു സോഗായിട്ട് കയറി വരിക. അപ്പോൾ നല്ല സുഖമാണ് തളർന്ന് മുറിച്ച് കൊടുക്കാനൊക്കെ. അപ്പോൾ ഇൻഷാല്ലാ ഫിത്ർ സക്കാത്ത് അരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കത് പറയാൻ പറ്റും. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഈ മുദ്ദിൻ്റെ ചെറിയൊരു പാത്രം ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. അപ്പോൾ ഒരു ചാക്ക് അരി ഉണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഉപ്പാക്ക് എത്ര മുദ്ദ കൊടുക്കാനുള്ള 40 മുദ്ദോ ഇന്നങ്ങനെ മുറിക്കുക, മറ്റൊരു കേസ് എടുക്കുക, ഈ കേസിൽ എത്ര ഇടേണ്ടത് നമ്മൾ തീരുമാനിക്കുക, ആ വീട്ടിലേക്ക് ഒരു 10 എണ്ണം കൊടുക്കാം, 10 മുദ്ദ് മുറിച്ചിട്ട് അത് കൊടുക്കും. അപ്പോൾ ഒരു കുറവും അവിടെ വരുന്നില്ല, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എന്തുണ്ട്, കുറച്ച് പ്രയാസങ്ങൾ കയറി വരും. അപ്പോൾ ആയതുകൊണ്ട് സൂക്ഷിച്ചാൽ കുഴപ്പമില്ല, ഇതെന്തായാലും അതല്ലാത്ത രൂപത്തിൽ സൂക്ഷിക്കാൻ പറ്റും. സൂക്ഷിക്കണം, സൂക്ഷിക്കേണ്ട മസലയാണ്. മനസ്സിലായി?